നമസ്കാരം. അറിവിൻ്റെ വിസ്മയച്ചപ്പ് ഒരിക്കൽ കൂടി തുറക്കുകയാണ്. ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ആരംഭിക്കുന്നു. എൻ്റെ കുട്ടികൾ വളരെ സന്തോഷത്തോടുകൂടി ഉജ്ജ്വലരായി നിൽക്കുകയാണ് ചോദ്യങ്ങൾ ഏറ്റുവാങ്ങാനായി. തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ കൃത്യമായുള്ള ഉത്തരങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ നിങ്ങൾ എപ്പിസോഡുകൾ പിന്നിട്ട് ചോദ്യങ്ങൾ കേട്ട് കേട്ട് മാനസികമായിട്ട് നിങ്ങളെല്ലാവരും തയ്യാറായി കഴിഞ്ഞു അല്ലേ? എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ആ ചോദ്യങ്ങളെ നേരിടാനുള്ള വിൽ പവർ നിങ്ങൾ നേടിക്കഴിഞ്ഞു. നമ്മൾ ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കും അത് തന്നെയാണ്. വെറുതെ അറിവ് പകരുക എന്നതല്ല, ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ പറയുക എന്നത് മാത്രമല്ല, ജീവിക്കാനുള്ള ഒരു രേഖ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഐക്യു മാസ്റ്ററിൻ്റെ ലക്ഷ്യം. മനസ്സിലാക്കേണ്ട കാര്യം, സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ? നമ്മളെക്കുറിച്ച് നമുക്കുള്ള മതിപ്പ്, അതാണ് കോൺഫിഡൻസ് അല്ലേ? അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതം പലപ്പോഴും നഷ്ടമാവും. നമുക്ക് നമ്മളെ അറിയണം, നമ്മളെന്താണെന്നറിയണം, നമ്മളെക്കുറിച്ച് നമുക്കൊരു മതിപ്പ് വേണം. അതാണ് സെൽഫ് എസ്റ്റീം എന്ന് പറയുന്ന കാര്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, 10,000-ത്തിലധികം കുട്ടികളിൽ നമ്മൾ എഴുത്ത് പരീക്ഷ നടത്തി കഴിഞ്ഞതിന് ശേഷം അതിലുള്ള 16 പേരാണ് ഇവിടെ മത്സരത്തിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും പുറത്ത് എത്രയോ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവും ഈ വേദിയിൽ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. ഞാനൊരു ചെറിയ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കഥയിൽ ഒരു പൂന്തോട്ടത്തിൻ്റെ ഒരു മതിലാണ്, കൽമതിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പൂന്തോട്ടങ്ങൾക്ക് കൽമതിൽ കണ്ടിട്ടുണ്ടാവും. ഈ കൽമതിലിൽ തെറിച്ചു നിൽക്കുന്ന ഒരുപാട് കല്ലുകളുണ്ടായിരുന്നു. തെറിച്ചു നിൽക്കുന്ന കല്ലുകൾ എന്ന് പറയുമ്പോൾ പടുക്കുന്ന സമയത്ത് തെറിച്ചു നിൽക്കുന്ന കല്ലുകൾ. ഈ തെറിച്ചു നിൽക്കുന്ന കല്ലുകൾക്കടിയിലായിട്ട് ധാരാളം പുൽപ്പൂക്കൾ ഉണ്ടായിരുന്നു. പുൽപ്പൂക്കളെ അറിയാമോ? കണ്ടിട്ടില്ലേ? കൊച്ചു കൊച്ചു ചെടികളെ കണ്ടിട്ടില്ല? ചെറിയ കുഞ്ഞു പൂക്കളുള്ള പുൽപ്പൂക്കൾ. ഈ പുൽപ്പൂക്കളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ പുൽപ്പൂക്കൾക്ക് 5, 6, 7 ഒക്കെ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. കാറ്റ് കൊള്ളാതെ, വെയിൽ കൊള്ളാതെ, മഴ കൊള്ളാതെ, ഈ കല്ലിൻ്റെ അടിയിൽ മനോഹരമായി ആരും ആക്രമിക്കാതെ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഒരു പുൽപ്പൂ ഒരു ദിവസം എണീറ്റ് ഈ പൂന്തോട്ടത്തിലേക്ക് നോക്കിയ സമയത്ത് കാണുന്നു മനോഹരമായൊരു പനിനീർ പുഷ്പം. അപ്പോൾ ഈ പുൽപ്പൂവിനൊരാഗ്രഹം, എനിക്കും നാളെ ഒരു പനിനീർ പുഷ്പമാവണം എന്നൊരാഗ്രഹമുണ്ടായി. പൗലോ കൊയ്ലോയുടെ ആൽക്കെമിസ്റ്റിൽ പറയുന്നുണ്ടല്ലേ, നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രപഞ്ചം മുഴുവൻ നമ്മളുടെ കൂടെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഉണർന്നു നോക്കിയ സമയത്ത് ഈ പുൽപ്പൂ ഒരു പനിനീർ പൂവായി ഈ പൂന്തോട്ടത്തിലിങ്ങനെ പരിതസ്ഥ നിൽക്കുകയാണ്. വെയിൽ ഉണ്ടായി, സൂര്യന് നേരെ ഈ പനിനീർ പുഷ്പം മനോഹരമായി നോക്കി. വെയിൽ കൂടിക്കൂടി വന്ന സമയം എപ്പോഴും എതിർത്ത് നിന്നു. കാറ്റടിച്ചു, ആ കാറ്റിൽ ആടിക്കളിച്ചു. എന്ത് കാറ്റടിച്ചു കഴിഞ്ഞാൽ ഞാൻ തകരില്ല എന്നുള്ള ഒരു മനവിശ്വാസത്തോടു കൂടിയിട്ട് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിച്ചു. അതിൻ്റെ സൗരഭ്യം ആസ്വദിക്കാൻ വേണ്ടി പൂന്തോട്ടത്തിലേക്ക് ധാരാളം ആളുകൾ വന്നു, അതിനെ എടുത്തു മണത്തു നോക്കി, അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷേ ഈ പുൽപ്പൂക്കൾ അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, നിൻ്റെ ജീവിതം ഇന്ന് തീരും, ഞങ്ങൾക്ക് ഇനിയും 7 ആഴ്ചയും 8 ആഴ്ചയും സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്ന്. വൈകുന്നേരമായി, സൂര്യൻ അസ്തമിച്ചു, കാറ്റടിച്ചു, മഴ പെയ്തു, ഈ പനിനീർ പുഷ്പം വാടിക്കൊഴിഞ്ഞ് താഴേക്ക് വീണു. ഈ പുൽപ്പൂക്കൾ അപ്പോൾ പറഞ്ഞു, ഞങ്ങളപ്പോഴും നിങ്ങളോട് പറഞ്ഞു, നീ ഒരു പനിനീർ പൂവാൻ വേണ്ടി ആഗ്രഹിച്ച സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരിക്കലും അതാവരുത്, കാരണം നിൻ്റെ ജീവിതം ഒരു ദിവസം കൊണ്ട് അവസാനിക്കുമെന്നുള്ളത്. പക്ഷേ ആ ദളങ്ങൾ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ ഇന്ന് ജീവിച്ചതാണ് ജീവിതം. മനസ്സിലായോ? ആ കല്ലിനടിയിൽ അങ്ങനെ ഒളിച്ച് ജീവിക്കുന്നത് ഒരു ജീവിതമല്ല, ഒരു ദിവസം. സൂര്യന് നേരെ ഞാൻ മുഖമുയർത്തി, കാറ്റിന് നേരെ ഞാൻ വെല്ലുവിളിച്ചു, അങ്ങനെ ഇന്ന് ജീവിച്ച ജീവിതമാണ് ജീവിതം എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, എത്രയോ കുട്ടികൾ ഇവിടെയൊക്കെയോ ഉണ്ട്, പക്ഷേ നിങ്ങൾ 16 പേർ പനിനീർ പൂവായി ഈ പൂന്തോട്ടത്തിൽ, ഐക്യു മാസ്റ്ററിൻ്റെ ഈ പൂന്തോട്ടത്തിൽ പരിലസിച്ച് നിൽക്കുകയാണ്. ഈ ജീവിതമാണ് ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൂവായി സൗരഭ്യം പകർത്തി, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് മനോഹരമായി ജീവിക്കുമ്പോഴാണ് ജീവിതം ധന്യമാവുന്നത്. അങ്ങനെ ധന്യരായ കുട്ടികളെ, നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് ചോദ്യങ്ങൾ നേരിടാനായി സ്വാഗതം. അപ്പോൾ നമുക്കൊരു പനിനീർ പൂവിൻ്റെ മാജിക് കാണിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ? ആദ്യം ഒരു മാജിക് കാണിച്ചിട്ട് തുടങ്ങാം നമുക്ക്, പൂവിൻ്റെ ഒരു മാജിക്. നമ്മൾ പൂക്കളെ പറ്റിയാണ് പറഞ്ഞത് അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ ഒരുപക്ഷേ പലപ്പോഴും നമുക്ക് പൂവായിട്ട് പരിലസിച്ച് നിൽക്കാൻ സാധിക്കും. പക്ഷേ ചില സമയത്ത് പൂക്കളില്ലാതെയും നമ്മൾ നിൽക്കേണ്ടി വരും. പക്ഷേ എല്ലാം ബാലൻസ് ചെയ്ത് പോകുന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. ഇവിടെ പൂക്കളുണ്ട്, ഈ പൂക്കൾ ഒരുപക്ഷേ നാളെ ഇല്ലാതായേക്കാം, പക്ഷേ ഇവിടെ പൂക്കൾ വന്നേക്കാം, രണ്ടും സംഭവിച്ചേക്കാം. നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നുകൊണ്ടാണ് ഈ മാജിക് കാണിക്കുന്നത്. ഞാൻ ഈ ജാലവിദ്യ അവതരിപ്പിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കൈയടിക്കണം. ഓക്കെ, ലെറ്റ് എസ് സീ ദാറ്റ് ആൻഡ് പ്ലീസ് ക്ലാപ് യുവർ ഹാൻഡ്സ് ആൻഡ് വാച്ച് ഹിയർ. കം ഓൺ, ക്ലാപ് യുവർ ഹാൻഡ്സ് പ്ലീസ്, ക്ലാപ് യുവർ ഹാൻഡ്സ്. ദാറ്റ്സ് ഇറ്റ്.
ഡാൻസ് ഫ്ലവേഴ്സ് ഇങ്ങനെ പൂക്കളായിട്ട് വിരിയുക എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. പക്ഷേ ഒരു നിമിഷം ഒരു പക്ഷേ നമ്മൾ ഇതുപോലെ പൂക്കളാവാൻ സാധിക്കാതെ വരുന്ന സമയത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഒരു പക്ഷേ നാളെ അപ്രത്യക്ഷമായേക്കാം ഇതുപോലെ. സോ ദാറ്റ്സ് അനദർ മാജിക്. ഓക്കെ, ആൻഡ് വി ആർ കമ്മിങ് ടു അവർ ക്വസ്റ്റ്യൻസ്. റെഡി ഫോർ ദാറ്റ്? ഓക്കെ, അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കിടക്കാം. ചോദ്യങ്ങളിലേക്ക് കിടക്കുന്നതിന് മുമ്പ് കുറച്ച് നിബന്ധനകൾ നിങ്ങളോട് പറയേണ്ടതുണ്ട്. ആ നിബന്ധനകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് സ്കോർ ബോർഡ് ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്റ്റാൻഡ് എന്താണ് എന്നറിയുന്നതിന് വേണ്ടി. സോ വാച്ച് ദ ടീം. എ 240 മാർക്സ്, ടീം ബി 130 മാർക്സ്, ടീം സി 110 മാർക്സ്, ടീം ഡി 90 മാർക്സ്, ടീം ഇ 250 മാർക്സ്, ടീം എഫ് 240, ടീം ജി 120, ടീം എച്ച് 20 മാർക്സ്. മാർക്കിൻ്റെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കി കാണുമെന്നാണ് വിചാരിക്കുന്നത്. സോ ഇനി നിബന്ധനകൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ പറയുന്ന നിബന്ധനകൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കും. ചോദ്യം എന്ന് പറയുന്ന സമയത്ത് അതൊരു ക്ലൂ ആണ് നിങ്ങൾക്ക് തരുന്നത്, മനസ്സിലായോ? ഒരു ഉത്തരത്തിലേക്ക് നയിക്കുന്ന ക്ലൂസ് ആണ് തരുന്നത്. ഇങ്ങനെ 5 ക്ലൂ ഉണ്ട്, 5 സൂചനകൾ ഉണ്ട് എന്നർത്ഥം. വ്യക്തമായിട്ട് മനസ്സിലാക്കണം, 5 സൂചനകളുണ്ട്. ആദ്യത്തെ സൂചന പറയുന്ന സമയത്ത് തന്നെ ഉത്തരം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ, അന്ന് പറഞ്ഞതുപോലെ തന്നെ വീണ്ടും നമ്മൾ ബസർ എന്ന് പറയുന്ന സമയത്ത് ഏത് ടീമിന് വേണമെങ്കിലും ബസർ അമർത്താം. ആ സൂചന തരുന്ന സമയത്ത് തന്നെ കൃത്യം ഞാൻ ഉദ്ദേശിക്കുന്ന ഉത്തരത്തിലേക്ക് നിങ്ങൾ പറഞ്ഞു നയിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് 100 മാർക്കാണ്. ഒരൊറ്റ ചോദ്യത്തിന് 100 മാർക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ ക്ലൂ പറയുന്ന സമയത്താണ് നിങ്ങൾ ബസർ അമർത്തി കൃത്യം ആൻസർ പറയുന്നത് എന്നുണ്ടെങ്കിൽ 80 മാർക്കും, മൂന്നാമത്തേതാണെങ്കിൽ 60 മാർക്കും, നാലാമത്തേതാണെങ്കിൽ 40 മാർക്കും, അഞ്ചാമത്തേതാണെങ്കിൽ 20 മാർക്കുമാണ് ലഭിക്കുക. അഥവാ നിങ്ങൾ പറയുന്ന ഉത്തരം തെറ്റാണെങ്കിൽ -10 മാർക്കാണ് ലഭിക്കുക. ഒരു ക്ലൂ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഒരു ഉത്തരം തെറ്റിക്കഴിഞ്ഞാൽ, -10 വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അതിനകത്ത് പങ്കെടുക്കുന്നതിന് വിരോധമില്ല. പക്ഷേ ഉത്തരം തെറ്റിക്കഴിഞ്ഞാൽ ഓരോ തവണയും -10 അങ്ങനെ ആയിക്കൊണ്ടിരിക്കും. അതേസമയം എപ്പോഴാണോ നിങ്ങൾ ശരി ഉത്തരം പറയുന്നത് അപ്പോൾ 100 മാർക്ക് കിട്ടും. ഇനി ഇതിനൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ക്ലൂ ഞാൻ പറയുന്നു, അതായത് ഇദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് ഞാൻ പറയുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു അല്ലേ. ഞാൻ ഉദ്ദേശിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിലേക്കാണ് നയിക്കുന്നത്, നിങ്ങൾ നയിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യത്തെ ഞാൻ ഇദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾ ബസർ അമർത്തി നിങ്ങൾ ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 മാർക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ അത് പറയുന്ന സമയത്ത് മൊറാർജി ദേശായി എന്നോ ഇന്ദിരാഗാന്ധി എന്നോ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്നു, പക്ഷേ നമ്മൾ 5 ക്ലൂ വരുന്ന സമയത്ത് എവിടേക്കാണോ എത്തേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതൊന്നും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഗോട്ട് ഇറ്റ്? എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം. എനി ഡൗട്ട്? 80 കഴിഞ്ഞുള്ള സ്കോർ എന്താണ്? 80 കഴിഞ്ഞ് കുറേ അടുത്ത ക്വസ്റ്റ്യനുള്ള സ്കോർ എന്താണ്? 60. 100, 80, 60, 40, 20. ക്ലിയർ അല്ലേ? യാ, ഇപ്പോൾ നമ്മൾ ഒരു ക്ലൂവിനെ ബസ്സിൽ അമർത്തി നെഗറ്റീവ് മാർക്ക് കിട്ടി. അപ്പോൾ ആ ക്ലൂവിന് ആ നെഗറ്റീവ് മാർക്ക് കിട്ടിയ ഉടനെ നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്യാൻ പറ്റുമോ? ഓയ്സ് നോ പ്രോബ്ലം. ആ നെഗറ്റീവ് മാർക്ക് അവിടെ നിൽക്കും, വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും പങ്കെടുക്കാം. ആ സമയത്ത് വീണ്ടും തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും നെഗറ്റീവ് മാർക്ക്. ഒരാൾ നെഗറ്റീവ് മാർക്ക് ചെയ്ത ക്വസ്റ്റ്യൻ അടുത്ത ആൾക്ക് വീണ്ടും ചെയ്യാമോ? ഏതാ? ഒരാൾക്ക് നെഗറ്റീവ് മാർക്കായ ക്വസ്റ്റ്യൻ അടുത്ത ആൾക്ക് വീണ്ടും ചെയ്യാമോ? യെസ് നോ പ്രോബ്ലം. നിങ്ങൾ പറയുന്നവരെ കാത്ത് നിൽക്കും നമ്മൾ. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു അത് വളരെ മത്സരിച്ച് പോകാം. പക്ഷേ ഓരോ പ്രാവശ്യം മത്സരിക്കുമ്പോഴും 10 മാർക്ക് കുറഞ്ഞ് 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 വരുന്ന അർത്ഥം. ഇത് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ രീതി എന്ന് പറയുന്നത് കിട്ടിയാൽ കിട്ടലാണ്, പോയാൽ വലിയ പ്രശ്നമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? നിങ്ങൾക്ക് ഒരു ഉത്തരത്തിലേക്ക് നയിക്കുന്ന ആദ്യത്തെ സൂചനയാണ് ഞാൻ തരുന്നത്. ആ സൂചന ഇംഗ്ലീഷിലും മലയാളത്തിലും വായിക്കും, അതിനുശേഷം നിങ്ങളെ ബസറിലേക്ക് നയിക്കും. ബസർ എന്ന് പറയുമ്പോഴേ ബസർ പ്രസ് ചെയ്യാവും. ഇപ്പം എല്ലാവരും ബസറിന് കൈയൊക്കെ എടുത്തോളൂ. ഓക്കെ, ആദ്യത്തെ സൂചന നമുക്ക് വായിക്കാം. ഹീ ഈസ് എ ഗ്രേറ്റ് തിങ്കർ ഹു സ്റ്റഡീഡ് ഇൻ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ്. മികച്ച ചിന്തകനായ ഈ വ്യക്തി പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ആണ്. ആദ്യത്തെ സൂചനയാണ്. ഇനി ഇതുപോലെ 4 സൂചനകൾ കൂടിയുണ്ട് ആ വ്യക്തിയിലേക്ക് നയിക്കുന്നത്. നിങ്ങൾ ഈ സൂചനയിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസറിലേക്ക് വിരൽ കൊണ്ടുപോകാം. ഞാൻ ബസർ എന്ന് പറയുന്ന സമയത്താണ് നിങ്ങൾ വിരൽ അമർത്തേണ്ടത്. കൃത്യമാണ് ഉത്തരം എന്നുണ്ടെങ്കിൽ 100 മാർക്ക് ലഭിക്കും, തെറ്റാണ് ഉത്തരം എന്നുണ്ടെങ്കിൽ -10 മാർക്കായിരിക്കും. സോ ഐ തിങ്ക് ഓൾ ഓഫ് യു ആർ റെഡി. ഓക്കെ, ബസർ. കോട്ടൺ ഹിൽ സ്കൂൾ ധീരമായി എന്ത് വന്നു കഴിഞ്ഞാലും നേരിടാം എന്നുള്ള ധാരണയോട് കൂടിയിട്ട് പ്രസ് ചെയ്തിരിക്കുകയാണ്, ബസർ പ്രസ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് വാട്ട് ഈസ് യുവർ ആൻസർ? അമർത്യാസൻ. അമർത്യാസൻ.
അമർത്യാസെൻ ആണ് പറഞ്ഞിരിക്കുന്നത്. മികച്ച ചിന്തകനായ ഈ വ്യക്തി പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ ആണ് എന്നാണ് ക്ലൂ തന്നത്, അല്ലെ, സൂചന തന്നത്. അമർത്യാസെൻ എന്നായിരുന്നു ഉത്തരം. നമുക്ക് നോക്കാം, ഇതാണ് ആൻസർ ക്യൂബ്, ആണ് കറക്റ്റ് ആണോ അല്ലയോ എന്ന് പറയേണ്ടത്. ലെറ്റ് സി. ദാറ്റ് ഈസ് നോട്ട് ദ റൈറ്റ് ആൻസർ. ഇതല്ല നമ്മൾ ഉദ്ദേശിച്ച ആൻസർ. ആൻഡ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇഫ് യു വാണ്ട് യു ക്യാൻ ബി റെഡി. ആരെങ്കിലും ഉണ്ടെങ്കിൽ റെഡി ആവാം. സോ ദി സെക്കൻഡ് ചാൻസ് ഓവർ ഹിയർ, ബസർ. യാ, സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ, തിരുവനന്തപുരം. ടെൽ മീ. ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി. യാ, ലെറ്റ് അസ് സീ. ദാറ്റ്സ് റോങ് ആൻസർ. ദാറ്റ്സ് റോങ് ആൻസർ. സോ -10 -10. ഓക്കെ, ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ പങ്കെടുക്കാം. ഒരു ചാൻസ് കൂടി ഞാൻ തരികയാണ് ഉണ്ടെങ്കിൽ. സോ ബസർ. യാ, കാസർഗോഡ്. പി സി മഹലനോബിസ്. മഹലനോബിസ്. ഓക്കെ, വി വിൽ ചെക്ക് ഇറ്റ്. നോ, ആൻഡ് ഇറ്റ്സ് ഓൾസോ -10. ഓക്കെ, ആർക്കെങ്കിലും പങ്കെടുക്കണോ? യു ആർക്കെങ്കിലും? ഓക്കെ, ഓൾറൈറ്റ്. രണ്ടാമത്തെ സൂചനയിലേക്ക് നമ്മൾ പോകുന്നു. രണ്ടാമത്തെ സൂചനയാണ് വായിക്കുന്നത്. ചോദ്യം, രണ്ടാമത്തെ സൂചന, പ്ലീസ് വാച്ച്. ഹി വാസ് മാരീഡ് ടു ഡോക്ടർ ശാരദ. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് ഡോക്ടർ ശാരദ എന്നാണ്. രണ്ടാമത്തെ സൂചന. സോ ദിസ് ഈസ് ദി ടൈം ഫോർ യുവർ പ്രിപ്പറേഷൻ. ബി റെഡി. I think all of you are ready. രണ്ട് സൂചനകൾ. മികച്ച ചിന്തകനായ ഈ വ്യക്തി പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലാണ്. രണ്ടാമത്തെ സൂചന ബോർഡിൽ വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് ഡോക്ടർ ശാരദ എന്നാണ്. ബസർ. യാ, ഇ കെ നായനാർ. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ ഇ കെ നായനാർ പഠിച്ചു. ഓക്കെ, ആരെങ്കിലും? ഇനി 80 മാർക്കിനുള്ള അവസരമാണ്. 100 മാർക്കിൻ്റെ അവസരം നഷ്ടപ്പെട്ടു. 80 മാർക്കിൻ്റെ അവസരമാണ്. സോ ഐ എം ഗിവിംഗ് യു വൺ മോർ ചാൻസ്. ബസർ. ടെൽ മീ. മൻമോഹൻ സിംഗ്. Let us see. Once again, it's wrong answer. So, -10 once again. One more chance. I'm giving you one more chance. Buzzer. No one is participating. So, the third chance. മൂന്നാമത്തെ സൂചനയിലേക്ക് നമ്മൾ പോകുന്നു. മൂന്നാമത്തെ സൂചന. ഇനിയുള്ള സൂചന 60 മാർക്കിൻ്റെ സൂചന. That's it. He was awarded Bharat Ratna. അദ്ദേഹത്തെ രാഷ്ട്രം ഭാരതരത്ന നൽകി ആദരിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ സൂചന. മൂന്ന് സൂചനകൾ വീണ്ടും ഞാൻ വായിക്കുകയാണ്. മികച്ച ചിന്തകനായ ഈ വ്യക്തി പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലാണ്. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് ഡോക്ടർ ശാരദ എന്നാണ്. അദ്ദേഹത്തെ രാഷ്ട്രം ഭാരതരത്ന നൽകി ആദരിച്ചിട്ടുണ്ട്. ആൻഡ് ഓൾ ഓഫ് യുവർ ഐ തിങ്ക് ഓൾ ഓഫ് യുവർ റെഡി. ആൻഡ് ഹിയർ ദി ബസ് ആർ പ്ലീസ്. ടെൽ മീ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ലെറ്റ് അസ് സീ. Once again, it's wrong. Any one of you? നിങ്ങൾക്ക് വീണ്ടും പങ്കെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ബസർ. No one. ഓൾറൈറ്റ്, നാലാമത്തെ സൂചന. ഇനി ഇത് 40 മാർക്കിനുള്ള സൂചനയാണ്. 40 മാർക്കിനുള്ള സൂചന. അത് കഴിഞ്ഞാൽ ഒരു സൂചന കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. Yup. He was India's first law minister. ഇദ്ദേഹമായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി. ഭാരതത്തിൻ്റെ ആദ്യത്തെ നിയമമന്ത്രി ഇദ്ദേഹമായിരുന്നു. വീണ്ടും ആവർത്തിക്കുകയാണ്. മികച്ച ചിന്തകനായ ഈ വ്യക്തി പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലാണ്. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് ഡോക്ടർ ശാരദ എന്നാണ്. അദ്ദേഹത്തെ രാഷ്ട്രം ഭാരതരത്ന നൽകി ആദരിച്ചു. ഇദ്ദേഹമായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി. ആൻഡ് ബസർ. യാ, ടെൽ മീ. ഡോക്ടർ ബി ആർ അംബേദ്കർ. ഡോക്ടർ ബി ആർ അംബേദ്കർ. ലെറ്റ് അസ് സീ.
നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്ന സമയത്ത് നല്ല കയ്യടിയാണല്ലോ. എന്തൊക്കെയാണെങ്കിലും ഇവരോടൊരു വല്ലാത്ത ഇഷ്ടമാണ് അല്ലേ നമുക്ക് എല്ലാവർക്കും അല്ലേ. വേറെ ടേക്ക് ഇറ്റ് ഈസിയാണ്, എല്ലാം ടേക്ക് ഇറ്റ് ഈസിയാണ്. ഓക്കെ, സോ യു ഗോട്ട് 40 മാർക്സ്, ബട്ട് നമുക്ക് ആദ്യം 20 മാർക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ രണ്ട് പ്രാവശ്യം പോയി, അപ്പോൾ സീറോയിലേക്ക് പോയി, ഇപ്പോൾ നിങ്ങൾക്ക് 40 മാർക്ക് വീണ്ടും കിട്ടി. ഓ ഓൾറൈറ്റ്, ഓക്കെ. സോ ദി റൈറ്റ് ആൻസർ ഈസ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ. അംബേദ്കറാണ് ഞാൻ അഞ്ചാമത്തെ ഒരു ക്ലൂ മാത്രമേ തരാനുണ്ടായിരുന്നുള്ളൂ, ഇത് മാത്രമാണത്, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് അദ്ദേഹമാണ് എന്നുള്ളതായിരുന്നു അഞ്ചാമത്തെ പാർട്ട്. ഓക്കെ, ഹി ഈസ് ദി ഫാദർ ഓഫ് ഇന്ത്യാസ് കോൺസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ, പെർഫെക്റ്റ്. ഇപ്പോൾ ക്ലിയർ ആയല്ലോ അല്ലേ, കുറച്ച് മാർക്കെല്ലാം പോയി കഴിഞ്ഞാലും എല്ലാം പഠിച്ചല്ലോ കാര്യങ്ങളെല്ലാം. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, അഞ്ച് സൂചനകൾ വീണ്ടും ഓർക്കുക, അഞ്ച് സൂചനകൾ. ഒന്നാമത്തെ സൂചന ഇതാണ്, ഹി ബിലോങ്ഡ് ടു ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ഇദ്ദേഹം ഹിന്ദുസ്ഥാൻ സോഷ്യൽ റിപ്പബ്ലിക്കൻ അസോസിയേഷനിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. ഒന്നാമത്തെ സൂചനയാണ്, ഒന്നുകൂടി ഓർക്കുക, ഇദ്ദേഹം ഹിന്ദുസ്ഥാൻ സോഷ്യൽ റിപ്പബ്ലിക്കൻ അസോസിയേഷനിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം എന്നുള്ളതാണ് ചോദ്യം. സോ ഐ തിങ്ക് ഓൾ ഓഫ് യു ആർ റെഡി. ബസർ. ഭഗത് സിംഗ്. ഭഗത് സിംഗ്. ലെറ്റ് സീ. വണ്ടർഫുൾ, കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്, സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. ഒന്നാമത്തെ സൂചന, ഒറ്റ സൂചന വായിച്ചപ്പോഴത്തേക്കും വെൽ ഡൺ, വെൽ ഡൺ, കൺഗ്രാറ്റുലേഷൻസ്, ഹാറ്റ്സ് ഓഫ്. 100 മാർക്കാണ് അടിച്ചെടുത്തത്, 100 മാർക്ക്, വെരി ഗുഡ്. യാ, ഇനി നമുക്ക് 4 സൂചനകൾ കൂടി അത് അവർക്ക് വേണ്ടി ഉണ്ടായിരുന്നു. 4 സൂചനകൾ നമ്മൾ ആവർത്തിക്കുന്നു. സോ ദി ഫസ്റ്റ് ഇൻഡിക്കേഷൻ ഈസ് ഹി ബിലോങ്ഡ് ടു ഹിന്ദുസ്ഥാൻ സോഷ്യൽ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. സെക്കൻഡ് വൺ, ഹി റോട്ട് എ ബുക്ക് വൈ ഐ ആം ആൻ അതിസ്റ്റ്. ഹി വാസ് എ ഗ്രേറ്റ് പാട്രിയോട്ട്, ഹി ലവ്ഡ് ഇന്ത്യ, ഹി ഈസ് ആൻ ഐക്കൺ ഓഫ് യൂത്ത്. ഹി വാസ് ഹാങ്ഡ് ബൈ ബ്രിട്ടീഷ്, ഹി വാസ് ഹാങ്ഡ് അലോങ് വിത്ത് സുഖദേവ് ആൻഡ് രാജ്ഗുരു. ദറ്റ് ഈസ് ഭഗത് സിംഗ്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച കഴിമരത്തിലേക്ക് നടന്നു പോകുന്ന സമയത്തും അവസാനമായി, അറിയാമോ നിങ്ങൾക്ക്, കഴിമരത്തിലേക്ക് പോകുന്ന സമയത്ത് കൂടി അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്നറിഞ്ഞുള്ളൂ. പുസ്തകത്തിൻ്റെ ഏതാനും താളുകൾ കൂടി വായിക്കാനുണ്ട്, അതുകൂടി വായിക്കാൻ അവസരം തരുമോ എന്നുള്ളതാണ്. അതാണ് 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 അല്ലേ. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് തല ഉയർത്തി നിന്ന് നെഞ്ച് വിരിച്ച് നിന്ന് കഴിമരത്തിന് അദ്ദേഹം കീഴടങ്ങി. അതാണ് കീഴടങ്ങി എന്ന് പറയുന്ന സമയത്ത് ഭാരതത്തിന് മുമ്പിൽ അദ്ദേഹം വിജയിച്ചു. അതാണ് ഭഗത് സിംഗ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. മൂന്നാമത്തെ ചോദ്യത്തിന് വേണ്ടിയുള്ള സൂചനകളാണ് വായിക്കുന്നത്. ആദ്യത്തെ സൂചന ഇതാണ്, ഹി വാസ് എ സയന്റിസ്റ്റ് അറ്റ് DRDO, ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ. ഇദ്ദേഹം DRDOയിലെ ശാസ്ത്രജ്ഞനാണ്. ഐ തിങ്ക് ഒന്നാമത്തെ ക്ലൂ ആണ്, സൂചന ഒന്നാമത്തേതാണ്. ഉത്തരം പറയുന്ന സമയത്ത് തെറ്റിക്കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് 10 മാർക്കാണ്, പക്ഷേ അഥവാ ഉത്തരം കൃത്യമാണെങ്കിൽ കിട്ടുന്നത് 100 മാർക്കാണ്. സോ ഐ തിങ്ക് ഓൾ ഓഫ് യു ആർ റെഡി നാവ്. ബസർ. കോട്ടൺ ഹിൽ സ്കൂൾ. യുവർ ആൻസർ പ്ലീസ്. സർ, ഹോമി ജഹാംഗർ ബാവ. പറയാം, ഹോമി ജി ബാവ. ഹോമി ജി ബാവ. ബാവ. ഓക്കെ, ഇദ്ദേഹം DRDOയിലെ ശാസ്ത്രജ്ഞനാണ്. ഓക്കെ, ലെറ്റ് സീ. ദാറ്റ്സ് എ റോങ് ആൻസർ വൺസ് അഗെയിൻ. -10. നിങ്ങൾ നേടിയെടുത്ത മാർക്കുകളാണ് ഇങ്ങനെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അത് മറക്കരുത്. ഓക്കെ, ഇനിയും ആർക്കെങ്കിലും ബസറിൽ അമർത്താനുണ്ടെങ്കിൽ റെഡിയായി നിൽക്കാം. ബസർ. യാ സർ, ഡോക്ടർ APJ അബ്ദുൽ കലാം. ഡോക്ടർ APJ അബ്ദുൽ കലാം. ചോദ്യം, സൂചന ഒന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഇദ്ദേഹം DRDO അവിടെ സയന്റിസ്റ്റ് ആയിരുന്നു അല്ലേ, അതാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ഡോക്ടർ APJ അബ്ദുൽ കലാം എന്നുള്ളതാണ്. ലെറ്റ് സീ. പെർഫെക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്, വെരി ഗുഡ്, വെരി ഗുഡ്, കൺഗ്രാസ്, കൺഗ്രാസ്. ഈ ഒരു ഒരു മത്സര ബുദ്ധി ഉണ്ടല്ലോ, ഇതാണ് നമുക്ക് ആവേശം, ആവേശം തരുന്ന നിമിഷമാണിത്. ഇതുവരെയുള്ള ചോദ്യങ്ങളെ പോലെയല്ല, വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്, ഇതാണ് നിങ്ങൾക്ക് വേണ്ടത്. ചോദ്യം തെറ്റാണെങ്കിലും ഉത്തരം അല്ല, ഉത്തരം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നേരിടാൻ ഇതാ ഞങ്ങൾ തയ്യാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആർജവമുണ്ടല്ലോ, ആ ആർജവത്തിന് പാരൻസ് നല്ലൊരു കയ്യടി കൊടുക്കവർക്ക്. ഓക്കെ, ഓക്കെ, വണ്ടർഫുൾ, വെരി ഗുഡ്.
ഇതൊക്കെയായിരുന്നു സൂചനകൾ. ഹിസ് ഗുരുസ് നെയിം വാസ് പ്രമുഖ് സ്വാമി. ഹിസ് ഫാദർ വാസ് ആൻ ഇമാം. ഹി ഈസ് കാൾഡ് ദ ഗ്രേറ്റസ്റ്റ് ഇന്ത്യൻ സിൻസ് ഗാന്ധിജി ബൈ മെനി. ഹി ഈസ് ഫ്രം തമിഴ്നാട്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം അല്ലേ, നമ്മളെല്ലാവരും നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച. സ്വപ്നം കാണുക, സ്വപ്നം കാണുക, സ്വപ്നം കാണുക. സ്വപ്നങ്ങൾ ചിന്തകളാകും, ചിന്തകൾ പ്രവൃത്തിയിലേക്ക് നയിക്കുമെന്ന് നമ്മൾ പറഞ്ഞു തന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഇപ്പോഴും നമ്മൾ ഹൃദയത്തിൽ, ഒരുപക്ഷെ ഭാരതത്തിൻ്റെ പ്രസിഡന്റ് ഇദ്ദേഹമാണ് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു ഇന്ത്യൻ പ്രസിഡന്റാണ്. ഓക്കെ, വണ്ടർഫുൾ. ഓൾറൈറ്റ്, നാലാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. നാലാമത്തെ ചോദ്യത്തിലേക്ക്, ഉത്തരത്തിലേക്ക് നയിക്കുന്ന സൂചനയിലേക്കാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. ഒന്നാമത്തെ സൂചന ഇതാണ്, സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കാം. ഹിസ് ബർത്ത്ഡേ ഈസ് നോൺ ആസ് രാഷ്ട്രീയ ഏകതാ ദിവസ്. ഇദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനം രാഷ്ട്രീയ ഏകതാ ദിവസ് എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നാമത്തെ സൂചനയാണ്, ആദ്യത്തെ സൂചനയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ആ സൂചന ശ്രദ്ധിച്ചിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും റെഡിയായി നിൽക്കുക. ബസർ. യുവർ ആൻസർ. സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. ഒരൊറ്റ സൂചനയെ തന്നുള്ളൂ. ആ സൂചന പറഞ്ഞപ്പോഴാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് നിങ്ങൾ ആൻസർ പറഞ്ഞത്. കിട്ടിയാൽ 100 മാർക്കാണ്, പക്ഷേ നഷ്ടപ്പെട്ടാൽ -10 മാർക്ക് നമുക്ക് നഷ്ടപ്പെടും. ടെൻഷനുണ്ടോ? ഉണ്ടോ? ടെൻഷനുണ്ടോ? എന്തിൻ്റെ പേരിലാണ് ടെൻഷൻ? 100 മാർക്കും 10 മാർക്കും തമ്മിലൊരു കമ്പാരിസനാണ് മനസ്സിൽ നടക്കുന്നത് അല്ലേ? 100ഉം 10ഉം തമ്മിൽ മനസ്സിൽ സംഘർഷം നടക്കുകയാണ്. വേണമോ വേണ്ടയോ? ഇപ്പോൾ പറയേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. പറഞ്ഞത് നന്നായി എന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ കൃത്യമാണ് ഉത്തരമെന്നുള്ള ബോധ്യമുണ്ടോ? ഉണ്ട്. കൃത്യമാണ് ഉത്തരമെന്നുള്ള ബോധ്യമുണ്ടോ? സർദാർ വല്ലഭായ് പട്ടേലാണ് കൃത്യമായിട്ടുള്ള ഉത്തരമെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട്? ഉണ്ട്. ലെറ്റ് അസ് സീ ഹിയർ. പെർഫെക്റ്റ്ലി. ഓൾ റൈറ്റ് ആൻഡ് കൺഗ്രാജുലേഷൻസ്. കൺഗ്രാജുലേഷൻസ്. ശ്വാസം വിട്ടോളൂ, ദീർഘശ്വാസം വിട്ടോളൂ. ഓക്കെ, സൂചനകൾ ഇതൊക്കെയാണ്. ഹിസ് ബർത്ത്ഡേ ഈസ് നോൺ ആസ് രാഷ്ട്രീയ ഏകതാ ദിവസ്. ഹി ഈസ് നോൺ ആസ് ബിസ്മാർക്ക് ഓഫ് ഇന്ത്യ. ഹി ഈസ് എ പാറ്റൻറ്റ് സെയിന്റ് ഓഫ് IPS ആൻഡ് IAS. ഹി ഡിഡ് സോംനാഥ് ടെമ്പിൾ രജിസ്ട്രേഷൻ. ഹി വാസ് ഫ്രം ഗുജറാത്ത്. പെർഫെക്റ്റ് ആൻസർ ഈസ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് നമ്മൾ അറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ അല്ലേ. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. ആദ്യത്തെ സൂചനയാണ് ഇത്. സൂചന 1. ഷി വാസ് എ സ്റ്റുഡൻ്റ് ഓഫ് ടാഗോർ. ഇവർ ടാഗോറിൻ്റെ ഒരു വിദ്യാർത്ഥിനി ആയിരുന്നു. സോ ഓൾ ഓഫ് യു ആർ റെഡി? ബസർ. സർ, ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി. ടാഗോറിൻ്റെ സ്റ്റുഡൻസ്, വിദ്യാർത്ഥിനികൾ ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങൾ ധീരമായി എന്ത് ധരിച്ചിട്ടാണെന്നറിയില്ല ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞത്, അതും എനിക്കറിയില്ല. പറഞ്ഞു ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അത് പരിശോധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ. ഓക്കെ, ലെറ്റ് അസ് സീ. കൺഗ്രാജുലേഷൻസ്. വെരി നൈസ്, വെരി നൈസ്. ഇതൊക്കെയാണ് ധീരത എന്ന് പറയുന്നത്. രവീന്ദ്രനാഥ ടാഗോറിന് എത്രമാത്രം ശിഷ്യകളുണ്ടായിരുന്നു, ഏത് ശിഷ്യകളിലേക്ക് നമുക്ക് പോകാമായിരുന്നു. പക്ഷേ ഇനിയുള്ള 4 സൂചനകൾ അറിയുന്നതിന് മുമ്പ് അതിൽ ഒരു ശിഷ്യ ഇന്ദിരാഗാന്ധി തന്നെയാണ് എന്ന് തീർച്ചപ്പെടുത്തി അത് പറയാൻ കാണിക്കുന്ന ആ ധീരത. നിങ്ങൾക്ക് മക്കൾ ഏത് അന്തരീക്ഷത്തിലേക്ക്, ഏത് വാനത്തേക്ക് നിങ്ങൾക്ക് പോവാം കേട്ടോ. ഏത് എത്രമാത്രം ഉയരത്തിലേക്ക് പോകാം. സല്യൂട്ട്, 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 സല്യൂട്ട്. ഓക്കെ, സൂചനകൾ ഇതൊക്കെയാണ്. ഷി വാസ് എ സ്റ്റുഡൻ്റ് ഓഫ് ടാഗോർ. ഷി ഓർഡർ ദി ആക്ഷൻ എഗൻസ്റ്റ് ജർണൈൽ ബിന്ദ്രൻ വാലെ. ഷി ഇൻക്ലൂഡഡ് ദി വേർഡ്സ് സെക്കുലർ സോഷ്യലിസ്റ്റ് ഇൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഷി ഈസ് നോൺ ആസ് അയൺ ലേഡി ആൻഡ് ഷെയർസ് എ ഡേ വിത്ത് അയൺ മാൻ പട്ടേൽ. ഷി വാസ് ഇന്ത്യാസ് പ്രൈം മിനിസ്റ്റർ. യെപ്, പെർഫെക്റ്റ്, വെരി ഗുഡ്. ഞാനത് സമ്മതിക്കുന്നു കേട്ടോ. ഇന്ദിരാഗാന്ധി, ഇതൊരു ഒരു ധൈര്യമാണ്. ആ ഒരു ഇത് ഏറ്റെടുക്കാനുള്ളൊരു ധൈര്യം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സ്പെഷ്യൽ കൺഗ്രാജുലേഷൻസ്. നമ്മൾ പ്രേക്ഷകരും അറിയേണ്ട ഒരു കാര്യം ഇതാണ്. തീർച്ചയായിട്ടും
ഒരു സൂചന വായിക്കുന്ന സമയത്ത് ആ സൂചന പലപ്പോഴും പല വഴിയിലേക്ക് നയിക്കപ്പെടാം. ഒരു വഴി നമ്മൾ ആരംഭിക്കുന്നു, ഈ വഴി പല രീതിയിലേക്കും തിരിഞ്ഞു പോകാമെന്നുള്ള അവസ്ഥ ഉണ്ടാകുമ്പോൾ പോലെ തന്നെ ഇത് ഇന്ന വഴിയിലേക്ക് അയക്കുമെന്ന് മുൻകൂട്ടി കാണാനുള്ള അധീരതയാണ് ഞാൻ എപ്പോഴും നമ്മളെല്ലാവരും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. വണ്ടർഫുൾ, വെരി ഗുഡ്. ഇനി നമ്മൾ ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ആറാമത്തെ ചോദ്യത്തിലേക്ക് നയിക്കുന്ന, ഉത്തരത്തിലേക്ക് നയിക്കുന്ന ആദ്യത്തെ സൂചനയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സൂചന ഇതാണ്, ഹീസ് കാൾഡ് ലോകമാന്യ. ഇദ്ദേഹം ലോകമാന്യ എന്ന് അറിയപ്പെടുന്നു. ഐ തിങ്ക് ഓൾ ഓഫ് യു ആർ റെഡി. റെഡി ആണല്ലോ അല്ലേ? ഇദ്ദേഹം ലോകമാന്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബസർ. യാ ജി, യാ ടെൽ മീ വാട്ട്സ് യുവർ ആൻസർ. ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. Are you sure? Yes. Are you sure? Yes. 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 Let us see. That's the wrong answer. That's the wrong answer. Anyone of you ready? Where are you? Are you ready? ബസർ. യാ, സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. ജയപ്രകാശ് നാരായൺ. ജയപ്രകാശ് നാരായൺ. ആദ്യത്തെ സൂചനയാണ്, കിട്ടിയാൽ 100 മാർക്ക്, പോയാൽ 10 മാർക്ക്. രണ്ട് കൽപ്പിച്ച് തയ്യാറായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലെറ്റ് സി. ഇനിയും നമുക്ക് ജയപ്രകാശ് നാരായണിലേക്ക് നയിക്കുന്ന സൂചനകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ സൂചനകൾ ഞാൻ ഒരിക്കൽ കൂടി വായിക്കുകയാണ്. ഹീസ് കാൾഡ് ലോകമാന്യ. ഹിസ് കോൾ ഫോർ ടോട്ടൽ റെവല്യൂഷൻ, സമ്പൂർണ്ണ ക്രാന്തി. ഹി വാസ് അവാർഡഡ് ഭാരത രത്ന ഇൻ 1999. ഹി പ്ലേഡ് എ ഗ്രേറ്റ് റോൾ ഇൻ ഫൈറ്റ് എഗൻസ്റ്റ് എമർജൻസി. ദി മൂവ്മെന്റ് ഇൻ ഹിസ് നെയിം ക്രിയേറ്റഡ് വേവ്സ് അക്രോസ് ഇന്ത്യ. ആൻഡ് ദി റൈറ്റ് ആൻസർ ഈസ് ജയപ്രകാശ് നാരായൺ. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് നയിക്കുന്ന ഒന്നാമത്തെ സൂചനയിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. ഓർക്കുക, ഈ സൂചന കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് 100 മാർക്കാണ്. അതേസമയം ഉത്തരം തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് -10 മാർക്കായിരിക്കും. എത്ര തവണമെങ്കിലും പങ്കെടുക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. നമ്മൾ പോകുന്നു ആദ്യത്തെ സൂചനയിലേക്ക്. ഇറ്റ്സ് ഹിയർ. ഹി വാസ് എ ഗ്രേറ്റ് അഡ്മയർ ഓഫ് ഗാന്ധി ആൻഡ് വാസ് ഫോളോവർ ഓഫ് അഹിംസ. ഹി വാസ് എ സിവിൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റ്. ഇദ്ദേഹം ഗാന്ധിജിയുടെ ആരാധകനും അഹിംസാവാദിയും പൗരന്മാരുടെ അവകാശത്തിന് വേണ്ടി പോരാടുകയും ചെയ്തിരുന്നു. ഇതാണ് ആദ്യത്തെ സൂചന. ഐ തിങ്ക് സം ഓഫ് യു ഗോട്ട് ദി ഐഡിയ. ബസർ പ്ലീസ്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ. ഗാന്ധിജിയുടെ ആരാധകനും അഹിംസാവാദിയും പൗരന്മാരുടെ അവകാശത്തിന് വേണ്ടി പോരാടുകയും ചെയ്ത ഒരു വ്യക്തി, ഒരു വ്യക്തി മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ആണെന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം. യാ, ലെറ്റ് സീ. വെരി ഗുഡ്, വെരി ഗുഡ്. കൺഗ്രാജുലേഷൻസ്, കൺഗ്രാജുലേഷൻസ്. ഓക്കെ, നമ്മൾ അതിൻ്റെ 4 സൂചനകൾ കൂടി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ 4 സൂചനകൾക്ക് കാത്തു നിൽക്കാതെ ആദ്യത്തെ സൂചനയ്ക്ക് തന്നെ ധീരമായി നിങ്ങൾ അതിൽ പങ്കെടുത്തു. സൂചനകൾ ഇതൊക്കെയായിരുന്നു. ഹി വാസ് എ ഗ്രേറ്റ് അഡ്മയറർ ഓഫ് ഗാന്ധി ആൻഡ് വാസ് ഫോളോവർ ഓഫ് അഹിംസ. ഹി വാസ് എ സിവിൽ റൈറ്റ്സ് ആക്ടിവിസ്റ്റ്. ഹി വാസ് ഫ്രം അമേരിക്ക. നൊബേൽ പ്രൈസ്, നൊബേൽ പീസ് പ്രൈസ്. ഹിസ് ഫേമസ് സ്പീച്ച് ഈസ് ഐ ഹാവ് എ ഡ്രീം. ഹി ഫോട്ട് റേഷ്യൽ ഇനിക്വാലിറ്റി ഇൻ അമേരിക്ക. മാർട്ടിൻ ലൂതർ കിങ്. ഓക്കെ, ഷി വാസ് കാൾഡ് ദി മോസ്റ്റ് ബ്യൂട്ടിഫുൾ വുമൺ ഓഫ് ദി പാസ്റ്റ് സെഞ്ച്വറി. അയ്യോ, അത് കുറച്ച് നമ്മുടെ റോഷോ ലൈനിലേക്ക് പോയി. മനസ്സിൻ്റെ സൗന്ദര്യമാണ് ഞാൻ നോക്കിയത്, മുഖത്തിൻ്റെ സൗന്ദര്യമാണ്. അത്
അത് കുറച്ചൊരു എന്താ പറയുക, താത്വികമായിട്ടുള്ള ചിന്താഗതിയായി. ഇപ്പം ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താണ് ഈ ഭൂമിയിൽ ചെയ്യുന്നതെന്ന് തോന്നിപ്പോകും അല്ലേ. ഏതാനും ചില ചില എനിക്ക് തോന്നുന്നത് വിരലുകൾ മാത്രമോ എന്താ എന്താണ് അനങ്ങുന്നത്, ചെറുവിരൽ മാത്രം അനങ്ങുകയും ബാക്കിയെല്ലാം ശേഷി നശിച്ച് ഒരു വീൽ ചെയറിൽ ഇരുന്നിട്ട് ഇപ്പോഴും അദ്ദേഹം ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയും നമ്മുടെ ഭൂമിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. ഷീസ് എ പാസ്തൂൺ. ഇവർ ഒരു പാസ്തൂൺ വംശജ ആയിരുന്നു. മനോവിശ്ലേഷണം എന്ന് പറയുന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത് മനസ്സിൻ്റെ, അദ്ദേഹം അപഗ്രഥിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും ഇന്ന് ആധുനിക മനഃശാസ്ത്രം തെറ്റാണ് എന്ന് പറയപ്പെടുന്നു. മനസ്സിനെ ശരിക്കും വിശ്ലേഷണം ചെയ്യുവാൻ ഇന്നും ഒരു സയൻസും വളർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഐ ഡോ നോ വാട്ട് ടു ഡു ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, മരണം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം രണ്ടുപേരും ആത്മഹത്യ ചെയ്തു. ഈ പരിപാടി കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് ചുംബിക്കണം. പണ്ട് എന്താ പറയുക, വിൻസെന്റ് വാൻ ഗോഗിനോട് പറഞ്ഞതുപോലെ ഹൃദയത്തിൽ ഒരു ഒപ്പ് വേണമെന്ന് പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അത് മനോഹരം. ഒരു നിങ്ങളെല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്നു കേട്ടോ. സമ്മതിക്കുന്നു. അമ്മ അമ്മയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അമ്മ അച്ഛൻ കുടുംബം ഇതൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്ത് നേടിക്കഴിഞ്ഞാലും അതിനകത്ത് ഒന്നും എത്താൻ പോകുന്നില്ല എന്നുള്ള വലിയൊരു പാഠം ഇതിനകത്ത് ഉണ്ട്. വളരെ സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. ഞാൻ തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയുന്നു, നിങ്ങൾ വന്നൊരിക്കൽ നിങ്ങളോട് ഞാൻ ചോദിച്ച സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞു അങ്കിളിൻ്റെ കൂടെ, മുതുകാടങ്കിളിൻ്റെ കൂടെ ഇവിടെ നിൽക്കാൻ സാധിച്ചത് നിങ്ങളുടെ ഭാഗ്യമെന്നുള്ളത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല പറയുന്നത്, നിങ്ങളുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചത് എൻ്റെ മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ചോദ്യങ്ങളുണ്ട്, ഉത്തരങ്ങളുണ്ട്, വിസ്മയ കാഴ്ചകളുണ്ട്. പക്ഷേ മത്സരം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ കുട്ടികൾ തയ്യാറായി കഴിഞ്ഞു. പക്ഷേ ഇന്നത്തേക്ക് നമ്മൾ വിട ചോദിക്കുന്നു. ഇനിയും അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.